ഹായ് ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ഫൈറുസൈൻ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഉമ്മൽ ക്വൈൻ ഹോസ്പിറ്റലിലേക്കാണ്. ഇന്ന് February 8 എൻ്റെ COVID-19 വാക്സിൻ്റെ സെക്കൻഡ് ഡോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ UAE ഏകദേശം ഒരു 40 ലക്ഷത്തോളം പേര് COVID-19 വാക്സിന് എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉമ്മൽ ക്വൈൻ ആയതുകൊണ്ട് സിനോഫോം വാക്സിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ സിനോഫോമോ അതുപോലെ തന്നെ ഫൈസറോ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാക്സിന് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ ബ്ലഡ് പ്രഷർ ആദ്യം ചെക്ക് ചെയ്ത് അത് നോർമൽ ആണെങ്കിൽ മാത്രമേ നമ്മൾക്ക് വാക്സിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത് എമിറേറ്റ്സ് ID നിർബന്ധമായി കൊണ്ടുപോകണം. ഇപ്പോൾ ഇവിടെ നിലവിൽ റെസിഡൻസ് ആയിട്ടുള്ളവർക്ക് മാത്രമേ വാക്സിൻ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ വാക്സിൻ തികച്ചും സൗജന്യമായിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 21 ദിവസം മുമ്പേ ആണ് എൻ്റെ ഫസ്റ്റ് ഡോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ സ്റ്റാഫിനും ഉമ്മൽ ക്വൈൻ ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫിനും അതുപോലെ തന്നെ അവരുടെ ഫാമിലീസിനും ആണ് ആ സമയത്ത് കൊടുക്കുന്നുണ്ടായത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അതുപോലെ തന്നെ ഞാൻ വാക്സിൻ എടുക്കുന്നതിൻ്റെ ഒരു 7 ദിവസം മുന്നേ തന്നെ അഷ്കർക്ക വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഷ്കർക്കാൻ്റെ 2 ഡോസ് വാക്സിനും കംപ്ലീറ്റഡ് ആണ്. അടുത്തത് എനിക്ക് പറയാനുള്ളത് വാക്സിൻ എടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. എനിക്ക് അന്ന് മാത്രം ആ ഒരു വാക്സിൻ എടുത്ത സ്ഥലത്ത് മാത്രം ഒരു ചെറിയ പെയിൻ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കിടക്കുന്ന സമയത്ത് ആ ഭാഗത്ത് മാത്രം ഒരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, വേറൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ വാക്സിൻ ഇപ്പോൾ ഗർഭിണികൾക്കും കുട്ടികൾക്കും കൊടുക്കുന്നില്ല. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളവിടെ നമ്മുടെ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഫോണിലേക്ക് അവർ മെസ്സേജ് അയക്കുന്നതായിരിക്കും. ഫസ്റ്റ് ഡോസ് എടുത്തു കഴിഞ്ഞാലും മെസ്സേജ് വരും, സെക്കൻഡ് ഡോസ് എടുത്തു കഴിഞ്ഞാലും മെസ്സേജ് വരുന്നതാണ്. അതുപോലെ തന്നെ അവർ ഒരു കാർഡും തരുന്നതാണ്. അപ്പോൾ കാർഡിൽ നമ്മൾ വാക്സിനേറ്റഡ് ആയിരുന്നില്ല, അവരുടെ സീലും കൂടി പതിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും പറ്റുവാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഗവൺമെൻറ് കേന്ദ്രങ്ങളിൽ ചെന്ന് ഇപ്പോൾ വാക്സിൻ എടുക്കാൻ പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും സേഫായി ആരോഗ്യത്തോടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വ്ളോഗുമായി വീണ്ടും കാണാം.